ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക്. നമ്മളിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി കോയിനൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. 600 കോയിൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ ടാർഗറ്റ് എല്ലാവരെയും പോലെ ബെക്കാമ തന്നെയാണ്. പിന്നെ റോബ്സൻ്റെ ഷോപ്പിലുള്ള കാർഡ് എൻ്റെ അടുത്ത് ഉണ്ട്. ഷെയർവിൻ കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷേ മെയിൻ ടാർഗറ്റ് എന്ന് വെച്ചാൽ ബെക്കാമ ആയിരിക്കും. കൊനാമി തരുമോന്നൊന്നും അറിയില്ല, നോക്കാം. ഈ ഒരു കാർഡ് മോസ്റ്റ് ഡേഞ്ചറസ് കാർഡ്, ബെക്കാമിൻ്റെ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള കാർഡാണ് ഈ ഒരു കാർഡ്. ഈ കാർഡിന് ഇല്ലാത്തൊന്നുമില്ല, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നോക്കാം. ബോക്സ് കിട്ടുമോന്നൊന്നും അറിയില്ല. റോബ്സൺ, ഇർവിൻ്റെ ലെജൻഡ് കാർഡ് ഉണ്ട്, പക്ഷേ ഐക്കോണിക് ഇല്ല. ആരെ കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷെ മെയിനായിട്ട് വേണ്ടത് ബെക്കാമാണ്. റോബ്സന് മാത്രമായത് ഇല്ല, ഐക്കോണിക് അല്ല ഗൈസ്. ബ്ലാക്ക് മാമ്പയുടെ നിങ്ങൾക്ക് എല്ലാവർക്കും ബ്ലാക്ക് മാമ്പൻ അറിയായിരിക്കും. ആദ്യം ആരും ഉണ്ടാവില്ല. അതിൽ നമ്മുടെ ഷറഫക്കാക്കുള്ള പോലത്തെ ഒരു നോച്ചാണ് ഇന്ത്യയിൽ. ആ ഫോണൊന്നുമല്ല, എന്നാലും അതുപോലത്തെ ഒരു നോച്ചുണ്ട്. ഐക്കോണിക് ആണെങ്കിൽ നേരത്തെ അറിയാൻ പറ്റും. ബേസാണ്. എടാ പണ്ടാറടങ്ങാനായിട്ട് 91 എംബാപ്പെ, ഇത്തിരി കുറച്ച്. അതിൻ്റെ മോനെ ബെക്കാമും സെയിം റേറ്റിംഗ് ആണ്. എന്താണ് പൊന്നാമി നോക്ക് ഗൈസ്. 99, രണ്ടാളും 99 പറഞ്ഞു മാറിപ്പോയി. തന്നൂടെ നിങ്ങൾക്കൊക്കെ ദുരന്തങ്ങൾ. അല്ല, 3 ട്രൈ കഴിഞ്ഞിരിക്കുകയാണ് കാഹിൽ. ഓക്കെ, നോക്കാം. 4th ട്രൈ സിൽവർ, നോക്കാം. കിട്ടുന്നില്ല, എന്നാലും ചെറുതായിട്ടൊരു വിശ്വാസം. അല്ല, കർവാവ്. എന്തിനാണ് ബ്ലാക്ക് ബോളൊക്കെ? ഇതിന് പ്രോബിലിറ്റി എത്രയാണ്? 30 തന്നെയാണോ? അപ്പോൾ ഓക്കെ, ഒന്ന് തിന്നൂടെ? ബേസ് കസമീറോ ലാസ്റ്റ് ട്രൈ ആണ്, നോക്കാം. ബെക്കാം, റോബ്സൺ, ഇർവിൻ. ഇനി ആരെ തൊടുക? കസമീറോ പുറത്തായിരുന്നില്ലേ? എന്താണ് കൊന്നാമി ഇങ്ങനെ ചതിക്കാണ് ഫുള്ളും. കവാനി തൊട്ടുക. ലാസ്റ്റ് ട്രൈ കിട്ടുമോ? കിട്ടില്ല, പേസാണ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഫുള്ള് തേപ്പായിരുന്നു, പക്ഷെ 2 ബ്ലാക്ക് ബോൾ കിട്ടി, മേസൺ ഗ്രീൻ ബോൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക്സ് ഫോർ വാച്ചിങ്.